Sekalian mari saya menerima Yesus sebagai Tuhan Yesus. Sabasitnaya Allah ini tidak kuat. Awalnya kalpana gan, jiwat itu orang ini ramai sering cipari cipat tak kelalai jiwa itu. Hati mai ini yang terdapat dengan ini, yang masih itu jiwa yang ada di sini. Allah Subhanahu Wa Taala. Apa yang orang mudi, jiwa itu baru, mukmin lagi, mukmin itu baru orang taufik lagi, kami beri mukmin itu malah berde. Prima Allah subuh tu kali, berikil kudi, hijab lene, cakce ini ada usaha, sejala mai itu ya. Adendu benda yang engkau kelawar tu beriya. Nampaknya pelanu dilihat cerita itu boleh. Anjingil, biar itu reward awalnya. Jika cuma dilihat kita itu boleh. Karnataka ikut di udah, tiga angka benci. Adil lalu angka, ada Muslim wanita. Justice Jaibun Nisaf Muhyiddin Ali Karnataka orang lembek. Jaya Mukasi, Jaya Mukasi, yang dulu tuh nenek beli rumah tu beli bantal. Ah, benjaran, hijab itu orang yang itu, kalau marah cila, kalau orang yang itu, Islam India berasal dari praktis Allah, yang itu binti mati. Orang itu madah binti, itu fatwa orang itu jadi juga. Silau pasti orang itu benda mana malai orang itu lah, orang Islam ini binti orang itu jadi juga. Ini mungkin beberapa masa yang kita pernah buat, adil justice Abdul Nasir Fudai, mana pernah menceraikan orang kesal. Muslim itu pasti semua ini pernah pernah buat dalam hidup ini mungkin. Itar itu lalu yang cuman pernah buat. Justice Abdul Nasir adik hati yang kaya cepat, adik hati yang lewat, hati yang sami berenggar, adanya apa? Bisa kita tidak berdua, puru. Lekan yang kita lihat macam mana kumpul Hindu publisher, kalau kita video copy untuk kita lihat tu okay agaknya. Anak anak kumpul. Atau kita ni emo tu orang ada hati sami pun. Manusia budi orang ada hati sami pun. Brahmin sakti orang ada hati sami pun. Brahmana bishuthi orang ada hati sami pun. Aduh, aitra pada mana orang mau uli uli seminar ini, ada yang hati yang berbahasa. Apa bahasa tu macam mana? Perlu pengalaman ayam lek, perlu teriakan macam tu ke? Mungkin yang hati ni kita dah lakukan tu, apa yang kita berhati beri guna? Ibu sura mulai kita berhati beri guna. Supreme Court ni mungkin ada ayat ayat yang mana? Awal ni manusia ini ada enggil, yang tu jodih sih namu berhati guna ada, ha lek ram samabi. Saya suji pikir agak ram. Anggini perlu dunia sihir ni mungkin. Babri masih ni berhati guna ni agak ram. Anda kurang jatuh aja pada hari ini. Ia boleh itu mana boleh. Itulah baru jadi yang paling bercinta. Abang ada yang dia waktu lari ke rumah sirawastram thari kah ceria. Kuda dia, abang ada yang ti, untuk maaf cerana tradisi jadi ayi ni mungkin perlu. Dua macam ayi perlu. Ayi kuda dia tradisi jadi ayi ni mungkin perlu. Ini abang setiap pada tempat pada gaya yang mana already abang tu ambil unda. Perancis lagi ada gaya. Apa yang ni ulah? Awer itu urpul lomba, uru benjar. Kehartaan ini tu, silo asram Islam ni, mungkin lemah extension allah. Mereka istilahnya pernah mahu itu jodiah, allah pun dek doyan. Ini binti mandor ini syarat orang macam mana kita kesal. Sebab ni, raja mulyan, ilu bandar membuat membuat diri kita yang ini. Ni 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 ayah sami zaman ini boleh ilu bandar mula, uru sami zaman ini mana kita diri kita yang ini. Ini tu baru semua hati. Niama pertengahan ini, sihir ini mungkin tu lah yang mana orang positif ayam istimewa macam ni. Dengan sekti ayam orang itu jodih jia. Apa tu cara yang kami sebut amai? Ni di ni ayam sami daripada orang Maria ayam. Yang kita ni perjumpaan ayam orang. Apa tu cara yang kami sebut amai? Ni dan sangat tak bela yang mana jadi lewat. Ini media ayam amai dalam pertemuan dalam video orang sami baru. Ini hijab amai dalam pertemuan dalam video orang sami baru. Ini video ayam indah ini persistra ayam niama jero. Patra mahatya mungkin. Nyuwa gan maru, teriak cegan maru, ada sekti ayi, adine manari ke cuti jadi dia. Guru madat tinde essential practice sendal, jadi tu perisodik
ആണോ കോടതിയുടെ ജോലി അതല്ല. ഒരു പർട്ടിക്കുലർ ആക്ട് ഒരു വ്യക്തിയുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണോ ഏതാണ് കോടതി പരിശോധിക്കേണ്ടത്, ഇതാണ് എല്ലാവരും ഉയർത്തി കാണിച്ചത്. ഒരു പർട്ടിക്കുലർ ആക്ട് മതത്തിന്റെ ഫണ്ടമെന്റൽ റൈറ്റ് ആണോ അല്ലയോ എന്ന് പരിശോധിക്കുക എന്ന് കോടതിയുടെ പണിയല്ല, സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കേസാണ്. അത് ബന്ധപ്പെട്ട മതപണ്ഡിതന്മാരെ അതിന്റെ പ്രാമാണികമായ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇത് കോടതിയുടെ പണിയല്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വന്നിരിക്കുന്ന വിഷയം അതിന്റെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്, സിവിൽ റൈറ്റ് ആണ്. ഈ സിവിൽ റൈറ്റ് എന്ന നിലയ്ക്ക് ഇതിന് പ്രസക്തി ഉണ്ടോ? ഈ ഒരു സിവിൽ റൈറ്റ് ഒരാൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൽ നിയന്ത്രണം വേണമെങ്കിൽ ഒന്നുകിൽ അതിൽ രാജ്യരക്ഷാപരമായ പ്രശ്നങ്ങൾ അതിൽ അന്തർഭവിച്ചിരിക്കണം, അല്ലെങ്കിൽ പബ്ലിക് മൊറാലിറ്റി എന്ന് പറയുന്നത് അതിൽ അന്തർഭവിച്ചിരിക്കണം, അല്ലെങ്കിൽ പബ്ലിക് ഓർഡർ എന്ന് പറയുന്നത് അതിൽ അന്തർഭവിച്ചിരിക്കണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ അവകാശം ഹനിക്കപ്പെടണം. ഈ നാല് കാര്യങ്ങളാണ് പലരും പല നിയമ വിദഗ്ധരും എടുത്തു പറയുന്ന കാര്യങ്ങൾ. ഒന്നുകിൽ ദേശസുരക്ഷ, അല്ലെങ്കിൽ മറ്റൊരാളുടെ അവകാശം ഹനിക്കപ്പെടുക, അല്ലെങ്കിൽ പൊതു മൂല്യബോധം. ഇപ്പൊ ഒരാളോട് തുണി അഴിച്ചിടിക്കൽ അടക്കുകയാണ്, ഒരാൾ പറയാം നിക്കുകയുടെ പിന്നെ ചോദിച്ചാൽ സാധ്യമല്ല, അത് പബ്ലിക് മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്. അത് പബ്ലിക് മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്. സ്ത്രീ പ്രൊഫസറും ധരിക്കാതെ നടക്കുകയാണ്, എന്റെ സ്വാതന്ത്ര്യം മൈ ബോഡി മൈ ചോയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കോളേജിൽ എഴുതി വെക്കുന്ന റോട്ടിൽ കൊണ്ടുവന്നാൽ നടക്കില്ല, കാരണം അത് പബ്ലിക് മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്. അതേമാതിരി തന്നെ പബ്ലിക് ഓർഡർ, പൊതു ക്രമസമാധാന പ്രശ്നമുണ്ടാകുന്ന സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ വരുമ്പോൾ മനുഷ്യന്റെ മൗലികാവകാശങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് നിയന്ത്രിക്കാവുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ കോടതി പരിശോധിക്കേണ്ടത്. ഇത് കോടതി പരിശോധിക്കുമ്പോൾ എല്ലാവരും പറയുന്നു ഹിജാബിനെ അനുകൂലിക്കാത്തവരും പറയുന്നു എന്തുകൊണ്ട് ഈ യൂണിഫോമിനോടൊപ്പം അതേ കളറുള്ള ഒരു പീസ് ആ പെൺകുട്ടികളുടെ തലയിൽ ഇരിക്കുന്നത് ഏതിനെയാണ് പ്രതികൂലമായി ബാധിക്കുക എന്നതാണ് ചോദ്യം. അതേ കളർ, സെയിം കളർ, ഒരു വ്യത്യാസം. യൂണിറ്റിയും ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് യൂണിറ്റിയും യൂണിഫോമിറ്റി എന്നല്ല പറയുന്നത്, യൂണിറ്റിയും യൂണിഫോമിറ്റി എന്നല്ല പറയുന്നത്, യൂണിറ്റിയും ഡൈവേഴ്സിറ്റി എന്നല്ല. ജീവിതത്തിലെ എല്ലാ രംഗത്തും ഈ ഡൈവേഴ്സിറ്റി നിലനിൽക്കുന്നു എന്നിരിക്കെ ആ കുട്ടികൾ യൂണിഫോമിന്റെ നിയമം പാലിച്ചുകൊണ്ട് അതിന്റെ സ്റ്റിച്ചിങ് മാനുവൽ മെത്തേഡ് പാലിച്ചുകൊണ്ട് അഡീഷണൽ പീസ് അതേ കളറിൽ ആ കുട്ടികൾ തലയിൽ ധരിക്കുന്നത് എന്ത് ബേസിലാണ്, ഏത് അടിസ്ഥാനത്തിലാണ്, ഇതെങ്ങനെയാണ് പബ്ലിക് ഓർഡറിന് വിരുദ്ധമാവുക, ഇതെങ്ങനെയാണ് അവരുടെ അവകാശത്തിന് വിരുദ്ധമാവുക, ഇതെങ്ങനെയാണ് നാഷണൽ സെക്യൂരിറ്റിക്ക് വിരുദ്ധമാവുക, ഇതെങ്ങനെയാണ് പബ്ലിക് മൊറാലിറ്റിക്ക് വിരുദ്ധമാവുക എന്നല്ലേ കോടതി പരിശോധിക്കേണ്ടത്. അതിന്റെ അപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ഇത് മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് ആണോ എന്നതാണോ കോടതി പരിശോധിക്കേണ്ടത്, എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. ഇനി എസൻഷ്യൽ പ്രാക്ടീസ് എന്നുള്ളത് പരിപാടി തന്നെ വരുന്നത്, ഈ തത്വം തന്നെ വരുന്നത് ഒരു മതത്തിന്റെ ആചാരം, ഒരു മതത്തിന്റെ ആചാരത്തിൽ അനിവാര്യമായ ഘട്ടത്തിൽ ഭരണകൂടത്തിന് എപ്പോഴൊക്കെ ഇടപെടാം എന്നാണ് ഈ വിഷയം വരുന്നത്. ഒരു മതത്തിന്റെ ആചാരത്തിൽ ഒരു ഭരണകൂടത്തിന്റെ അനിവാര്യമായ ഘട്ടത്തിൽ എപ്പോഴൊക്കെ ഇടപെടാം, അവിടെയാണ് എസൻഷ്യൽ പ്രാക്ടീസ് ആണെങ്കിൽ അതിൽ ഭരണകൂടത്തിന് ഇടപെടാൻ അവകാശമില്ല. എസൻഷ്യൽ പ്രാക്ടീസ് അല്ല എങ്കിൽ ഭരണകൂടത്തിന് അനിവാര്യമാണെങ്കിൽ ഇടപെടാം. അങ്ങനെയാണ് ശബരിമല വിഷയത്തിൽ വരുന്നത്. ശബരിമല വിഷയത്തിൽ ഹിന്ദു മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് അല്ല യുവതികൾ അമ്പലത്തിൽ പ്രവേശിക്കാതിരിക്കുക എന്ന, രാജ്യത്തെ എല്ലാ അമ്പലങ്ങളിലും പ്രവേശിക്കുന്നു, ശബരിമലയിൽ മാത്രമേ ഉള്ളൂ, രാജ്യത്തെ മുഴുവൻ അമ്പലങ്ങളിലും സ്ത്രീകൾ പ്രവേശിക്കുന്നു. അപ്പൊ ഹിന്ദു മതത്തിന്റെ എസൻഷ്യലാണോ അമ്പലത്തിൽ സ്ത്രീ ദർശനത്തിന് ഈ യുവതികൾ പ്രവേശിക്കാതിരിക്കുക എന്ന പരിശോധന അല്ല എന്നാണ് കോടതി വിധിച്ചത്. പക്ഷെ തിരിച്ചവർ വാദിച്ചു ശബരിമല എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയാണ്, അത് വാദമാണ്, ശരിയാണ്. അത് പർട്ടിക്കുലർ ശബരിമല വിശ്വാസികൾ ഒരു പർട്ടിക്കുലർ മതവിശ്വാസികളാണ്, അവരുടെ വിശ്വാസത്തിൽ അങ്ങനെ ഉണ്ട്, അതുകൊണ്ട് ശബരിമല വിശ്വാസികളുടെ എസൻഷ്യൽ പ്രാക്ടീസ് ആണ് എന്നതാണ് മറുവാദം. ഹിന്ദു മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് ആണ് അല്ലയോന്നുള്ളതല്ല, ശബരിമല ഭക്തരുടെ അതൊരു പ്രത്യേകമായ റിലീജിയസ് ഗ്രൂപ്പാണ്. ശബരിമല ഭക്തർ എന്ന് പറയുന്നത് അവരുടെ ഒരു സബ് ഗ്രൂപ്പാണ് ഹിന്ദു സമുദായത്തിലെ, അവരുടെ എസൻഷ്യൽ പ്രാക്ടീസ് ആണ് യുവതികൾ അതിൽ പ്രവേശിക്കാതിരിക്കുക എന്ന്, അതുകൊണ്ട് അതിൽ കോടതി ഉണ്ടാക്കുന്ന അവരുടെ വാദം, ഇതാണ് വിഷയം. അല്ലാതെ എസൻഷ്യൽ പ്രാക്ടീസ് അല്ലാത്തതൊക്കെ ഗവൺമെന്റ് എവിടെയും പറയാമെന്നുള്ള അർത്ഥത്തിലല്ല. ഒരു മതപരമായ വിഷയത്തിൽ ഗവൺമെന്റ് ഇടപെടണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മതപരമായ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ അവകാശം തടയണമെങ്കിൽ അത് ആ മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് ആയിരിക്കണം എന്നതാണ് ഇവിടെ വന്നത്. അല്ലാതെ മൗലികാവകാശം അനുവദിക്കണമെങ്കിൽ ആ മൗലികാവകാശം എസൻഷ്യൽ പ്രാക്ടീസ് ആണെങ്കിൽ മാത്രമേ മൗലികാവകാശമായി അംഗീകരിക്കൂ എന്നല്ല ഇവിടെ കോടതി പറയുന്നത്. എസൻഷ്യൽ പ്രാക്ടീസ് ആണെങ്കിൽ മാത്രമേ മൗലികാവകാശമായി അംഗീകരിക്കൂ എന്ന് വളരെ വിചിത്രമായി ഞാൻ.
അതുകൊണ്ടാണ് ഈ ലോജിക്ക് കോടതിയുടെ ലോജിക്ക് എന്ന് പറയുന്നത് നിയമവൃത്തത്തിൽ എവിടെയും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പ്രോസിക്യൂട്ടർമാരെ ആരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതേവരെയും ഒരു അനാലിസിസ് പ്രത്യേകം എല്ലാവരും ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് ഇതാണോ അതിന്റെ അടിസ്ഥാനപരമായ വിഷയം? എസെൻഷ്യൽ പ്രാക്ടീസ് ആണോ അതിന്റെ ഇവിടുത്തെ അടിസ്ഥാനപരമായ വിഷയം? അതോ ഫ്രീഡം ഓഫ് ഇൻഡിവിജ്വൽ ഫ്രീഡം ആണോ? ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഈ കോടതി വ്യവഹാരങ്ങളുടെ ഈ പുതിയ കാലഘട്ടത്തിലെ പോക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ തന്നെയാണ് മുസ്ലിം ജഡ്ജി ഇരുന്നുകൊണ്ട് എസെൻഷ്യൽ അല്ല എന്ന് പറയുന്നത്. അത് അവരുടെ വിശ്വാസമായി ബന്ധപ്പെട്ട വേറെ വിഷയം. മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ ഹൈക്കോടതി അബ്ദുള്ള യൂസഫിനെ തഫ്സീറാണ് അദ്ദേഹം ഉദ്ധരിച്ചിരിക്കുന്നത്. ആ തഫ്സീറോട് കേട്ടെ, തഫ്സീറിന്റെ പതാകകളൊക്കെ അവിടെ കേട്ടെ. ഇവിടെ അടിസ്ഥാനപരമായ വേറെ ചോദ്യം, ഒരു പദത്തിന്റെ എസെൻഷ്യൽ പ്രാക്ടീസ് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ അതിന് ഏതാണ് അടിത്തറയായി നോക്കേണ്ടത്? ഏത് മതത്തിനെടുത്ത് നോക്കുകയാണെങ്കിലും അതിന്റെ ഒരു മുഖ്യധാര ഉണ്ടാകും. അതിന്റെ സൈഡ് പറ്റി നിൽക്കുന്ന ഒറ്റപ്പെട്ട എതിരഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ ആളുകളുണ്ട്. ഏത് മതത്തിലുണ്ടോ, ഏത് മതത്തിനെടുത്ത് നോക്കിയാലും മതത്തിന്റെ ഒരു മുഖ്യധാരയുണ്ട്. ആ മതത്തിന്റെ പണ്ഡിതന്മാരും മതത്തിന്റെ വ്യത്യസ്തമായ ചിന്താഗതികളും ഗ്രൂപ്പുകളും ഒക്കെ അംഗീകരിക്കുന്ന സർവസ്വീകാര്യമായ ഒരു പൊതുധാര മതത്തിലുണ്ടാകും. അതിനുള്ളിൽ നിന്ന് മാറി എന്ന് ചിന്തിക്കുന്ന ചില ചെറിയ ഗ്രൂപ്പുകൾ എല്ലാ മതത്തിലുണ്ടാകും. ഉദാഹരണത്തിന് ക്രിസ്തുമതം, ക്രിസ്തുമതത്തിൽ യേശു ദൈവപുത്രനല്ല എന്ന് വാദിക്കുന്ന ധാരാളം ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ മാതിരി യേശു ദൈവപുത്രനല്ല, പ്രവാചകനാണ് എന്ന് വാദിക്കുന്ന ധാരാളം ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ ഒരു കോടതി പ്രതി പ്രഖ്യാപിക്കുകയാണ് യേശു ദൈവപുത്രനാണ് എന്നുള്ള വാദം ക്രിസ്തുമതത്തിന്റെ എസെൻഷ്യൻ അല്ല എന്ന് വിധി പ്രഖ്യാപിച്ചാൽ ആ വിധി നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? തത്വം വേറെ. പക്ഷെ ഇന്നത്തെ ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത് യേശു ദൈവപുത്രനാണ് എന്നാണ്. പക്ഷെ പുലിക്കുന്ന ജോസഫ് പുലിക്കുന്നതിന്റെ പുസ്തകം വായിച്ചിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചിട്ട് ഒരു ജഡ്ജി എഴുതിയാണ് യേശു ദൈവപുത്രനല്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു വലിയ എവിടെയെങ്കിലും വലിയൊരു പുസ്തകം പണ്ഡിതന്റെ പുസ്തകം ധാരാളം ആൾക്കാർ വലിയ ഗ്രൂപ്പുകൾ തന്നെയാണ് യേശു ദൈവപുത്രനല്ല എന്ന് ബാധിക്കുന്നത്. യഹോവ സാക്ഷി അങ്ങനെ ബാധിക്കുന്നത്, യഹോവ സാക്ഷികളുടെ കാര്യം യേശു ദൈവപുത്രനല്ല ബാധിക്കുന്നില്ല, ചിത്രമില്ല. വലിയ ഗ്രൂപ്പുകൾ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് അവരുടെ ലേഖനങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളും മുമ്പിൽ വെച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസത്തിൽ യേശു ദൈവപുത്രനല്ല, അല്ലെങ്കിൽ യേശു കുരിശിൽ മരിച്ചിട്ടില്ല, അത് എസെൻഷ്യൽ അല്ല എന്ന് കോടതി വിധി പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? ഹിന്ദുമതത്തിൽ വിഗ്രഹാരാധന അനുഭവിക്കാൻ ഒരുപാട് വലിയ പ്രഗത്ഭരായ ആളുകളുണ്ട്. രവീന്ദ്രനാഥ് ടാഗോർ പോലും വിഗ്രഹാരാധന അനുഭവിക്കുന്നില്ല. ടാഗോർ അത് എടുത്തു വെച്ചുകൊണ്ട് ഹിന്ദുമതത്തിന്റെ അടിത്തറ വിഗ്രഹാരാധന ഹിന്ദുമതത്തിന്റെ എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്ന് വേണമെങ്കിൽ ഏത് കോടതി പ്രതിക്കാം? ഒരുപാട് ആളുകൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലായി ഇസ്ലാം മതത്തിലും ഇസ്ലാം മതത്തിന്റെ നേർരേഖയുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാടും അതിൽ നിന്ന് ഒറ്റപ്പെട്ട വ്യത്യസ്തമായ അഭിപ്രായം വെച്ച് ഒരുപാട് ആളുകളുണ്ട്. പല കാലഘട്ടങ്ങളുണ്ട്, പല സന്ദർഭങ്ങളുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കേസ് ഈ രൂപത്തിൽ ഒറ്റപ്പെട്ട വ്യക്തികളുടെ ഒന്നോ രണ്ടോ വരികൾ വെച്ചുകൊണ്ടാണോ ഒരു സമുദായത്തിന്റെ അടിസ്ഥാന പ്രശ്നം തീരുമാനിച്ച അബ്ദുള്ള യൂസഫിന്റെ തഫ്സീറിലെ രണ്ട് വരി വെച്ചുകൊണ്ടാണോ ഈ ഇന്ത്യയിലെ 22 കോടി മുസ്ലിം സമൂഹത്തിന്റെ മൗലിക പ്രശ്നം തീരുമാനിക്കുക എന്ന ഒരു ഗൗരവതരമായ വിഷയത്തിൽ അത് നിർവഹിച്ചിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെയാണോ ഒരു മതത്തിന്റെ നോക്കുക? അതോ ഈ മതത്തിന്റെ പ്രവാചകന്റെ കാലഘട്ടം ലോകത്തുള്ള മുഴുവൻ മതവിശ്വാസികളും വ്യത്യസ്തമായ കർമ്മശാസ്ത്ര നിയമശാസ്ത്ര ധാരകളും ലോകത്തിന് വ്യത്യസ്തവും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ജഡ്ജിമാർക്കൊക്കെ അറിയാവുന്ന കേസാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ലോകത്തുള്ള മുസ്ലിം സമൂഹത്തിന്റെ ലോകവ്യാപകമാണ് മുസ്ലിം രാജ്യങ്ങൾ, ലോകത്തുള്ള മുസ്ലിം വനിതകൾ കുറെ പേർ അനുഷ്ഠിക്കുന്നില്ല. അത് വിഷയത്തേറെ ചന്ദ്ര ചൂണ്ടിക്കാണിക്കുന്ന കേസിൽ ഫാത്തിമാവിയും ഇട്ടിട്ടില്ലല്ലോ, അവരിട്ടിട്ടില്ലോ, ഇവരിട്ടിട്ടില്ലോ, അതെന്താ അയാൾ നമസ്കരിക്കുന്നില്ലല്ലോ, ഇയാൾ നമസ്കരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ നമസ്കാരം വിശേഷമല്ല എന്ന് പറയുന്ന മാതിരിയാണ്. അതൊന്നുമല്ല, കുറെ വ്യക്തികൾ അനുഷ്ഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതോ, അല്ലെങ്കിൽ ചുരുക്കം ചില ആളുകൾ ഒറ്റപ്പെട്ട ആളുകൾ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ലോകത്ത് ഒരു മതത്തിന്റെ എസെൻഷ്യൽ മനസ്സിലാക്കുക. നമ്മൾ കൃത്യം മനസ്സിലാക്കേണ്ട കേസാണ്. കുറെ ആളുകൾ അനുഷ്ഠിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ടാണ് നോമിനെ വിലയിരുത്തുക, അല്ലല്ലോ. കുറെ ആളുകൾ വാങ്ങുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ടാണ് പലിശ വിലയിരുത്തുക. പലിശ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ വ്യാവസായികമായ പലിശ എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ആദ്യം എടുക്കപ്പെട്ടതല്ല എന്ന് എഴുതി വെച്ച പണ്ഡിതന്മാരുണ്ട്. ഈ കേരളത്തിലുണ്ട്. ഇന്ന് നമ്മൾ മഹാന്മാരായി വാഴ്ത്തി പറയുന്ന ചില പണ്ഡിതന്മാരുടെ പേരെ ഞാൻ പറയുന്നില്ല, അവരെഴുതിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അന്ന് അവരെഴുതിയപ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് അതിനെ ശക്തമായി തകർത്തത്. പ്രഗത്ഭനായ ഒരു മതപണ്ഡിതൻ അന്ന് മനുഷ്യന് അനുകൂലമായി തന്ത്രപരമായി അദ്ദേഹം ഗ്രന്ഥമെഴുതിയപ്പോൾ അതിനെ തകർത്തത് കോൺഗ്രസ്സുകാരൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. മതപണ്ഡിതൻ മനുഷ്യക്ക് അനുകൂലമായി എഴുതിയപ്പോൾ
രാഷ്ട്രീയ കാരണ മോഹൻ ദ്രാവൻ സാഹിബ് അദ്ദേഹത്തിന് നല്ല മീൻ പത്രത്തിൽ കൂടിയാണ് അന്ന് അതിനെ എഴുതിയ പരിശവാദത്തെ തകർത്ത് ധരിപ്പണമാക്കിയത്. പുസ്തകം പുസ്തകം എടുത്തുകൊണ്ടിട്ട് കോടതി പറയുകയാണ്, പലിശ വിരോധം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഒരു മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് അതിന്റെ മൗലികമായും അതിന്റെ അനുയായികൾ ലോകത്ത് ചിരപുരാതനമായി ആചരിച്ചു വരുന്ന അതിന്റെ ഗ്രന്ഥങ്ങൾ പ്രാമാണികമായ ഗ്രന്ഥങ്ങളിൽ പറയുന്ന അതിന്റെ പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന ആ പൊതുവായ നേർരേഖയാണ് ഒരു മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ്. ഫ്രിഞ്ച് എലമെന്റ്സ് എന്ന് പറയുന്ന രൂപത്തിലുള്ള അരികപ്പെട്ട് നിൽക്കുന്ന ആ എലമെന്റ്സ് പണ്ഡിതന്മാർ പറയുന്നതല്ല, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെയാണ് ഇപ്പോൾ ചില ആളുകൾ നമസ്കാരം നിർബന്ധമില്ല എന്ന് തഫ്സീർ കേരളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോമ്പ് നിർബന്ധമില്ല എന്ന് അതെടുത്തുകൊണ്ട് നാളെ കോടതി ആ തഫ്സീർ വായിച്ചിട്ട് തഫ്സീറിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചിട്ട് ഏതോ ഒരു പുസ്തകം വായിച്ചിട്ട് ഈ രൂപത്തിൽ കോടതി വിധി പറഞ്ഞ എന്തായാലും അവസ്ഥ. ഇതാണ് യൂസുഫ് അലി അദാമ യൂസുഫ് അലി എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം ബ്രിട്ടീഷ് ഓറിയന്റഡ് ആയാളാണ്. അതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കേസാണ് ലിബറലിസം എന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ലിബറലിസ്റ്റുകളുടെ പഴയ വാദം തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തല എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, എന്റെ ചെറുപ്പത്തിൽ എന്റെ കുടുംബത്തിൽ തന്നെ ഇവിടെ അവർക്ക് മരിച്ചു വന്നു, അതിന്റെ കുടുംബം തലമുറ ഉദ്യോഗത്തിൽ നിന്ന് പെട്ടെന്ന് ആക്സിഡന്റ് കഴിച്ചു പോയ സ്ത്രീയാണ്. അന്നത്തെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉദ്യോഗത്തിൽ എത്താൻ സാധ്യത പോലുമില്ലാത്ത വളരെ പിന്നോക്കത്തിലിരുന്ന കാലഘട്ടത്തിൽ വളരെ ഉയർന്ന വിദ്യാഭ്യാസം നേടി വളരെ ഉയർന്ന സ്റ്റേറ്റ് ലെവലിലുള്ള ഓഫീസറായി പെട്ടെന്ന് ആക്സിഡന്റ് കഴിച്ചു പോയ സ്ത്രീയാണ്. അവർ ചെറുപ്പത്തിൽ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു മാരണം മറയ്ക്കാനുള്ള തല മറയ്ക്കുക എന്ന് ഖുർആനിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്. തല എന്ന വാക്ക് ഖുർആനിൽ എവിടെ എവിടെ ഇപ്പോൾ അഞ്ചു വർഷത്തിൽ ഖുർആനിൽ എവിടെ എവിടെ ചോദിക്കുന്നു. എന്ന് ചോദിക്കുന്നത് മാതിരി മുപ്പത് അവിടെ പറഞ്ഞിരിക്കുന്ന മൂന്നുമതി എന്ന് പറഞ്ഞിട്ടില്ല, അതേമാതിരി എവിടെ പന്തുള്ളൊരു കാലത്ത് ഒരു കാഴ്ചപ്പാടാണ് ഈ ലിബറൽ ചിന്താഗതിക്കാരുടെ കാഴ്ചപ്പാട്. അവർക്ക് ഈ തല എങ്ങനെയെങ്കിലും തുറന്നിടണം. അവരുടെ കാഴ്ചപ്പാടിൽ മാരണം മറച്ചാൽ മതി. ഈ അബ്ദുല്ലാഹി യൂസുഫ് അലി ആ കാഴ്ചപ്പാട് കാരണം. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യം വെയിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. വെയിൽ ഉത്തരീയം മൂടുപടം. അപ്പോഴും അവർ പറയും മൂടുപടം എന്ന് പറഞ്ഞാൽ തലയിൽ മൂടുന്നത് കൂടിയാണ് മൂടുപടം എന്ന് നിങ്ങൾക്ക് അവിടെ കിട്ടി. ഉത്തരീയം എന്ന് വെച്ചാൽ തലയിൽ കൂടി മൂടിയാലേ ഉത്തരീയമാവൂ എന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. കഴുത്തിൽ ഇങ്ങനെ ഇട്ടാലും ഉത്തരീയമല്ലേ, ഇങ്ങനെ ഇട്ടാലും മൂടുപടമല്ലേ എന്ന് ഈ രൂപത്തിൽ വ്യാഖ്യാനിക്കണം. ഇവർക്ക് ഹദീസ് അവർക്ക് വിഷയമല്ല, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഒറ്റകെട്ടായി പറയുന്നവർക്ക് വിഷയമല്ല, പ്രവാചകന്റെ കാലഘട്ടത്തെ ജീവിത രീതി അവർക്ക് വിഷയമല്ല, ചരിത്രം അവർക്ക് വിഷയമല്ല, ഈ പാരമ്പര്യം അവർക്ക് വിഷയമല്ല, നൂറ്റാണ്ടുകളായുള്ള പാരമ്പര്യം അവർക്ക് വിഷയമല്ല. എന്തായിരുന്നു പ്രവാചകന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾ അനുഷ്ഠിച്ചത്, അതൊന്നും വിഷയമല്ല, ഇതൊന്നും ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമല്ല. അങ്ങനെയാണ് ഈ കോടതി വിധി വന്നിരിക്കുന്നത്. ഇവർക്ക് ഇതൊന്നും ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. അവർ ഉത്തരീയ മാർഗത്തിൽ താഴ്ത്തിയിടട്ടെ. ഉത്തരീയം എന്ന് വെച്ചാൽ തലയിൽ കിടക്കുന്നതാണ് പറഞ്ഞിട്ടില്ല. ഇതാണ് ഒരാഴ്ച ഈ രൂപത്തിൽ ഖുർആൻ വ്യാഖ്യാനിക്കാൻ പോയാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എവിടെയാണ് എത്തിച്ചേരുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഈ ലിബറലിസ്റ്റുകൾ ഇത് ലോകവ്യാപകമായി ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണ് ഈ തല മറയ്ക്കേണ്ടതില്ല, മാരണം മറച്ചാൽ മതി എന്ന ഈ ലിബറലിസ്റ്റ് കാഴ്ചപ്പാട്. ഈ ലിബറലിസ്റ്റ് കാഴ്ചപ്പാട് ഉള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു പണ്ഡിതനാണ് ഖുർആൻ പണ്ഡിതനാണ് അബ്ദുല്ലാഹി യൂസുഫ് അലി. ബ്രിട്ടീഷ് ഒറിജിനായിട്ടുള്ള ഒരു വലിയ വ്യക്തിയാണ് അദ്ദേഹം. അതർവൈസ് അദ്ദേഹത്തിന് ഖുർആൻ ധാരാളം നന്മകളുണ്ട്, അതല്ല, അതുകൊണ്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്, അത് വിഷയം വേറെ. പക്ഷെ ഈ ഒറ്റപ്പെട്ട ഈ ലിബറലിസ്റ്റുകളുടെ കാഴ്ചപ്പാട് ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ടാണോ ഒരു മതത്തിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് എന്ന് ചോദിച്ചാൽ ഈ പറയപ്പെട്ട നോമ്പിലും സക്കാത്തിലും ഹജ്ജിലും അതേമാതിരി ഉദ്ഹിയ ഇപ്പൊ തന്നെ ആൾക്കാർ മുസ്ലിം ഉദ്ഹി ആവശ്യമില്ല, ഉദ്ഹി ആവശ്യമില്ല, ഉദ്ഹി ആവശ്യമില്ല. എന്തിനാണ് ജീവി ഇറക്കുന്നത്, എന്തിനാണ് ജീവി ഇറക്കുന്നത്, ഈ പ്രളയ കാലഘട്ടത്തിൽ കർച്ച കൊടുക്കുകയാണ് വേണ്ടത്, കാലം ചെയ്യാനേ വേണ്ടത്. ഇങ്ങനെ ഒരു പുസ്തകം വായിച്ചിട്ട് നാളെ ഉദ്ഹിയ ഇസ്ലാമിന്റെ എസൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്ന് വിധിച്ചാൽ അതുകൊണ്ട് പ്രിയപ്പെട്ട അതുകൊണ്ടാണ് ഇത് അങ്ങേയറ്റം ശാസ്ത്രീയമായ യുക്തി വിരുദ്ധമായ ഒരു വിധിയെ നമ്മൾ പറയാൻ കാരണം. നമ്മളെല്ലാവരും പറയും അപ്പൊ ഇതാണ് അതിന്റെ അടിസ്ഥാനപരമാശം. അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട വേറെ ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാൻ അവസാനിപ്പിക്കണം, നീട്ടിക്കൊണ്ടു പോകാൻ സമയമില്ല. നമ്മളെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിന്റെ ബാക്ക് ചെയ്യാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. മുസ്ലിം സമൂഹം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഫാസിസം അവരുടെ അടുക്കളയിലേക്കും അവരുടെ കുട്ടികളുടെ തലയിലേക്കും കെട്ടിയിരിക്കുന്നു, കൈവച്ചിരിക്കുന്നു എന്നുള്ളത്. ബാബരിമസ്ജിദ് പോയപ്പോൾ നമ്മൾ ഓർത്ത് ഉത്തരേന്ത്യയിലൊരു പള്ളിയല്ലേ, നമ്മുടെ മക്കാ മസ്ജിദിന് കുഴപ്പമൊന്നുമില്ലല്ലോ, മദീന മസ്ജിദിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മുടെ പൈത്യം പള്ളിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ബാബരി മസ്ജിദ് ഏതോ ഉത്തരേന്ത്യയിൽ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു പള്ളി പഴിപ്പോയി, നമുക്കെത്ര കുഴപ്പം. ഇതാണ് നമ്മൾ ചിന്തിച്ചത്, മുത്തലാഖ് വിഷയം വന്നപ്പോൾ ഏതോ തലാഖ് കൊണ്ടില്ലാണ്ട് തല്ലി കണ്ടി നമ്മൾ കിട്ടിക്കോട്ടെ എന്ന് വെച്ചു, നമുക്കൊരു വിഷയമേ അല്ല.
നമ്മൾ നിശബ്ദമായി നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവകാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള സാമൂഹ്യ രാഷ്ട്രീയ ആ പരിശ്രമം അവർ നടത്തുന്നില്ല എന്നുള്ള ഏറ്റവും അവരാകെ അവരുടെ മുമ്പിൽ ആകെ ഉള്ളത് ഇവിടത്തെ അവിടെ രാഷ്ട്രീയക്കാരെ വിശ്വസിച്ചു പോവുക അല്ലെങ്കിൽ കോടതിയെ വിശ്വസിക്കുക. ബാബറി മസ്ജിദ് വിധി വരുന്നതിന്റെ തലേ ദിവസവും ഇന്ത്യൻ മുസ്ലിം നേതാക്കന്മാരും സ്ഥാപനങ്ങൾക്ക് ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് കോടതി വിധി വരുമ്പോൾ എല്ലാവർക്കും സംയമനം പാലിക്കണം. ഇതിങ്ങനെ കുട്ടന്റെ പീരിയഡ്മാർ ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് കോടതി വിശ്വാസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഒരേ പണിയും ചെയ്യാതെ യാതൊരു അധ്വാനവും നിർവഹിക്കാതെ. ബാബറി മസ്ജിദ് വിഷയം വന്നപ്പോൾ സർക്കാരിന്റെയും കോടതിയെയും മാത്രം ആശ്രയിച്ച് കയ്യും കെട്ടിയിരിക്കുന്ന നമുക്ക് കിട്ടിയ ശിക്ഷയാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്ത് സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രതിരോധമാണ് ഇത്തരം കർഷകർ പരിഹരിക്കാൻ കോടതിയല്ല. കർഷക സമരത്തിന് സാക്ഷിയാണ് അവരെന്ത ഞങ്ങൾ കോടതി പോകുന്നില്ല, കോടതി എന്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല, കാരണം ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ നിയമങ്ങൾ നടപ്പാക്കിയാൽ ഞങ്ങളുടെ കൃഷി തടയും, നശിക്കും, അതുകൊണ്ട് കോടതി അനുകൂലിച്ചാൽ ഞങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയില്ല. മുസ്ലിം സമൂഹം ഹിജാബിന്റെ വിഷയത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നല്ലെങ്കിൽ നാളെ ഈ നിലപാട് പ്രഖ്യാപിക്കേണ്ടി വരും. ഏത് കോടതി പ്രഖ്യാപിച്ചാലും ഞങ്ങളുടെ മതത്തിന്റെ അടിസ്ഥാനം ഞങ്ങളുടെ വ്യക്തികൾക്ക് തല തുറന്നിടാൻ സാധ്യമല്ല. ഇത് കോടതി അനുകൂലിക്കും പ്രതികൂലിക്കും ചെയ്യുന്ന വിഷയമല്ല. ഇത് ധൈര്യമായി പറയാതെ ഏതെങ്കിലും കുട്ടികളെ കൊണ്ടൊരു കോടതിയെ കൊണ്ടുവരേണ്ട കടലാസ് കൊടുപ്പിച്ചതിന് ശേഷം അതിന്റെ വിധിയും കാര്യങ്ങളും ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമുദായം ഇപ്പൊ നമുക്ക് അനുകൂലമായി വിധി കിട്ടും, ഇപ്പൊ നമുക്ക് അനുകൂലമായി വിധി കിട്ടും എന്ന സ്വഭാവത്തിൽ ഞാൻ സാമൂഹ്യ പ്രശ്നങ്ങളെ എന്താ പറയും, മുസ്ലിം സമൂഹത്തെ സമൂഹത്തെ ബാധിക്കുന്ന ജല്ലിക്കെട്ട് വിഷയം സുപ്രീംകോടതി നടന്നില്ലേ, തമിഴ്നാട്ടുകാർ എന്ത് ചെയ്തു അറിയാൻ കഴിഞ്ഞോ, തമിഴ്നാട് ഞങ്ങളുടെ അത് ക്രിമിനൽ പ്രശ്നം കൂടെ ആയിരുന്നു, ഇത് ഞങ്ങളുടെ ദ്രാവിഡ സംസ്കാരത്തിന്റെ അടിസ്ഥാനം, അതുകൊണ്ട് ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല. ഏത് കോടതിയിലും ഞങ്ങൾ അംഗീകരിക്കില്ല. സുപ്രീംകോടതി വേറെ ശബരിമല വിഷയത്തിൽ ചരിത്രത്തിന്റെ എല്ലാത്ത രൂപത്തിൽ റിവിഷൻ പെറ്റീഷൻ കൊടുത്ത് റിവിഷൻ ഹർജി കൊടുത്ത് കോടതി വിശാലത്തിൽ വിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അവരത് എതിർത്തു, ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇപ്പൊ അവർ വന്നിരുന്നു പിന്നെ കോടതിയെ പറ്റി അത് വിഷയം വരെ ഇന്ത്യൻ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾക്ക് ഒരു രോഗം പോലും പോകരുത്, ഒരു വിയർപ്പ് പോലും പോകരുത്, ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരു അസ്വസ്ഥതയും ഉണ്ടാകരുത്. ഞങ്ങൾ സമരത്തിനിറങ്ങിയാൽ അക്ഷോഭത്തിനിറങ്ങിയാൽ ലാത്തിച്ചാർജുണ്ടാവും, വെടിവെപ്പുണ്ടാവും, ബന്ധുണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, ജീവൻ പോകും, ജയിലിൽ പോകും, ഇതൊന്നും പറ്റില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് പോയാൽ പറ്റാസ് ഒരാൾ നാട്ടിലുണ്ടെന്നിരിക്കട്ടെ, അയാളെ നിരന്തരമായ നാട്ടുകാരെ ആക്രമിക്കുകയാണ്, ഇയാളെ പറഞ്ഞ് ഓരോ തള്ളി കിട്ടുമ്പോഴും പോലീസ് സ്റ്റേഷനെ കൊണ്ടി പരാതി കൊടുക്കുക, വീണ്ടും തള്ളി കിട്ടുമ്പോൾ മുൻസിപ്പൾ കോടതി കൊണ്ടി വേറെ ഹർജി കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുന്ന ഒരാൾക്ക് ആരെങ്കിലും രക്ഷമുണ്ടാവും. തള്ളി കിട്ടുമ്പോൾ നേരെ അറിഞ്ഞ കോടതിയിലേക്ക് ഇങ്ങനെയുണ്ട്. ഇത് സുപ്രീം കോടതി അംഗീകരിച്ചാൽ നമ്മുടെ ഓരോ വീട്ടിലേക്കും ഓരോ പെൺകുട്ടികളുടെ തലയിലും ഒന്ന് ഒരുപക്ഷേ ഒരു ബംഗാളോ കേരളോ തമിഴ്നാടോ കഴിച്ചു കിട്ടിയാൽ ബാക്കിയുള്ള മുഴുവൻ സ്റ്റേറ്റിലും ഒരു ഹിജാബ് വരും സംശയം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വിദ്വേഷം തീർക്കുക എന്നുള്ളത് വെറുപ്പ് തീർക്കുക വൈരാഗ്യം പ്രതികാരം ചെയ്യാം പ്രതികാരം അതിൽ ഒരുപക്ഷെ അടിയുറച്ച് നിൽക്കാൻ കഴിയുക തമിഴ്നാട് കേരളത്തിലുള്ള ബംഗാൾ പോലും ഞാൻ അനന്തമായി ഈ രൂപത്തിൽ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മമതയുടെ ആ പിടിയായി കഴിഞ്ഞാൽ ബംഗാൾ ഈ രൂപത്തിൽ പറയാൻ കഴിയില്ല. പക്ഷെ തമിഴ്നാട്ടിൽ ദ്രാവിഡ സംസ്കാരം ശക്തമായതുകൊണ്ട് അവിടെ മാറാൻ പോകുന്നില്ല. കേരളത്തിൽ ഈ ഒരു പുതുബോധമുള്ളത് കൊണ്ട് കേരളത്തിൽ മാറാൻ പോകും. അത് ഒഴിച്ചു നിർത്തിയാൽ ബംഗാൾ പോലും അനധികൃത ഏതിരുപത്തെ നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം ഇപ്പൊ മമത അത്ര സ്ട്രോങ് ആയി നിൽക്കുന്നത് ഓക്കെ. ബാക്കി മുഴുവൻ സ്ഥലത്തും അവരൊരു പക്ഷേ സുപ്രീം കോടതിയിൽ ഇത് അനുകൂലമായ വിധി അവർക്ക് കിട്ടിയാൽ അവർ നടപ്പാക്കും. അപ്പൊ മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിൽ രണ്ടാമത്തെ ചോദ്യം, ഒന്നുകിൽ നിങ്ങൾ ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ മുമ്പിൽ നിങ്ങൾ ശിരോവസ്ത്രം അഴിച്ചു മാറ്റേണ്ടി വരും. അപ്പം അള്ളാഹു മുസ്ലിം സമൂഹത്തെയും പരീക്ഷിക്കുക. ഞാൻ ആർക്കെല്ലാം മനസ്സിലാക്കുന്നത് ഈ ഉറങ്ങുന്ന മുസ്ലിം സമുദായം ഇനിയെങ്കിലും ഉണരുമോ, ഇവരുടെ നേതാക്കന്മാർ ഇനിയെങ്കിലും വെളിവുണ്ടാകുമോ, ഇനിയെങ്കിലും അവരെ ഒരുമിക്കുമോ, ഇനിയെങ്കിലും ഒരൊറ്റഘട്ടായി ഇതിന്റെ അസ്തിത്വ പ്രസിഡന്റെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി പൊരുതും, ഞങ്ങൾ ഏതെങ്കിലും ജഡ്ജ്മെന്റിന്റെ മാത്രം കടലാസുകൾ നോക്കിയല്ല 28 കോടി ജനങ്ങളുടെ അവകാശത്തെയാണ് തീരുമാനിക്കാൻ പോകുന്നത്, ഇത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ അടിത്തറയാണ്, വിശ്വാസത്തിന്റെ അടിത്തറയാണ് എന്ന് ഇനിയെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം നേതാക്കന്മാർക്ക് ഒരുമിച്ചിരുന്നുകൊണ്ട് ഒറ്റഘട്ടായി ഇരുന്നുകൊണ്ട് ഒരു യോഗം വിളിച്ചു ചേർത്ത് ഒരു ഫൈനൽ തീരുമാനമെടുത്തുകൊണ്ട് മുസ്ലിം മാർഗ്ഗം നൽകാൻ തയ്യാറാണോ? അവസ്ഥ കഴിഞ്ഞ ആഴ്ച മോദിയായിരുന്നു, വീണ്ടും മോദിയാണ്. നിങ്ങളുടെ നിലപാട് മാറാതെ നിങ്ങളോടുള്ള നിലപാട് മാറാതെ അല്ലാഹു തആല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച മതി ബാലൻസ് തന്നെയാണ്, കോൺഗ്രസിനെ ശിക്ഷിച്ചു തീർന്നിട്ടില്ല, മുസ്ലിങ്ങളെയും ശിക്ഷിച്ചു തീർന്നിട്ടില്ല, സംഘ് പരിവാറിന് അവസരം കൊടുത്തതും തീർന്നിട്ടില്ല.
Bakio, kau harus terima-terima dari putri ini. Ayo, kita jemput lagi dulu. Kita lakukan apa? Kita lakukan apa?
yang bisa dulu kena putus, apakah kamu perlu berpuluh-puluh? Itu ini orang dia mereka, Indian Muslim semua, Bapak Muslim ada kena putus, Sekta Maya, Samu Gera, dia orang atau orang tinggi, adinda punya pernah pernah kena putus, dia tidak mengirim, yang dah ya, lalu ini wangi yang kena putus, itu tak boleh kita ingat, dia mau kena putus baik. Orang pun, Sekta Maya, political force saya tidak nih, tapi ini rakyat yang boleh Sekta Maya, Samu Gera, Samaran orang tinggi, ada yang orang bersih pernah putus, dia ada yang rakyat cepat tanya. Kita akan melakukan kerja yang berarti dalam sehari begini. Wassalamualaikum warahmatullahi wabarakatuh.